സർ, ചുമയ്ക്കുള്ള മരുന്ന് കഴിച്ച് കഫ് സിറപ്പ് കഴിച്ച് കുഞ്ഞുങ്ങൾ മരിക്കുന്ന കാഴ്ച. കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന മരുന്നിൽ പോലും കൃത്യമായ ഒരു വിശ്വാസമില്ലാത്ത അവസ്ഥ. ഈ പറയുന്ന കോൾഡ്രിഫ് എന്ന് പറയുന്ന കഫ് സിറപ്പാണ് ഇത്തരത്തിൽ അപകടത്തിന് ഇടയാക്കിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അശോക് സർ, ഇതിൽ ആരാണ് കുറ്റക്കാർ? ആരായിരുന്നു യഥാർത്ഥത്തിൽ ഈ മരുന്നുകൾ എത്രത്തോളം വിഷാംശം അടങ്ങിയിട്ടുണ്ട് ഇല്ല എന്നൊക്കെ തെളിയിക്കേണ്ടിയിരുന്നത്? ഏറെ മാരകമായ വിഷാംശം കലർന്നിരിക്കുന്നു ഈ സിറപ്പുകളിൽ എന്നാണ് പറയുന്നത്. കേരളത്തിൽ ഉടൻ തന്നെ പരിശോധിച്ച് ഈ സിറപ്പുകൾ ഉണ്ടെങ്കിൽ അതിന് നിരോധനം ഏർപ്പെടുത്താൻ ഉത്തരവിട്ടിട്ടുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ തമിഴ്നാട് ഈ സിറപ്പ് കംപ്ലീറ്റ് ആയിട്ട് നിരോധിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ പിടിമുറുക്കിയ കോൾഡ്രിഫ് എന്ന് പറയുന്ന കഫ് സിറപ്പ്, അത് പരിശോധിക്കാൻ കൃത്യമായ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തില്ലാതെ പോയോ? എന്താണ് ഇവിടെ പിഴവ് സംഭവിച്ചത്? 2 ദിവസം മുമ്പാണ് രാജസ്ഥാനിലെ സിക്കർ ജില്ലയിലെ 2 കുട്ടികൾ കഫ് സിറപ്പ് കഴിച്ചിട്ട് മരിച്ചു. അപ്പം അതിനെപ്പറ്റിയുള്ള വാർത്തകൾ നമ്മൾ പിന്തുടർന്നു കഴിഞ്ഞാൽ മരണകാരണം കഫ് സിറപ്പ് കഴിച്ചതാണ് എന്നൊരു നിഗമനമൊന്നും അതിൻ്റെ അകത്തില്ല. മരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിന് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്ന കഫ് സിറപ്പാണ്. അപ്പം ഇത് അവിടുത്തെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കൊടുത്ത മരുന്ന് കഴിച്ചിട്ടാണ് ഈ കുട്ടികൾ മരിച്ചത്. അതായത് നമ്മളത് ആലോചിക്കണം. വളരെ പാവപ്പെട്ട സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ഇത് സംഭവിച്ചത്. പക്ഷെ അങ്ങനെ ഈ മരുന്ന് അങ്ങനെ ഒരു കുഴപ്പമില്ല എന്ന് കാണിക്കാനായിട്ട് ഒരു ഡോക്ടർ ഇത് കഴിച്ച് കാണിച്ച് പുള്ളി മയങ്ങി വീണു. അപ്പോഴാണ് ഇതിന്റെ ഗുരുതരാവസ്ഥ നമുക്ക് ബോധ്യമാകുന്നത്. അപ്പം ഈ അലോപ്പതി മെഡിസിനിൽ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ്റെ ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് ഇന്ത്യയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര കാര്യമായ ഒരു സ്റ്റാൻഡേർഡൈസേഷനോ അല്ലെങ്കിൽ അതിൻ്റെ റെഗുലേഷൻസോ ഒബ്സർവേഷൻസോ ഒന്നും ഇല്ല. അത് തീർത്ത് നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഉടൻ തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ടത്. നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, ഈ മരുന്നുകൾ നിർമ്മിക്കാനുള്ള ലൈസൻസ് കൊടുക്കുന്നത് ആരോഗ്യവകുപ്പല്ല ഇന്ത്യയിൽ. അത് പെട്രോളിയം ആൻഡ് കെമിക്കൽ വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്. അതായത് ഇതൊരു വ്യവസായമാണ്. രാസവസ്തു നിർമ്മാണ ലൈസൻസുകളുടെ ഭാഗമായിട്ടാണ് മെഡിക്കൽ ലൈസൻസ് കിട്ടുന്നത്. അത് ഇന്ത്യ സ്വതന്ത്രമായ കാലം തൊട്ട് ഈ വകുപ്പിൽ നിന്നും മരുന്നുകൾ നിർമ്മിക്കുന്ന കമ്പനികളെ ഇതുവരെ മാറ്റാനായിട്ട് ശ്രമിച്ചിട്ടില്ല. കാരണം പല മരുന്നുകളും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഭാഗമായിട്ടാണ് നിർമ്മിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇവർക്ക് തന്നെ സബ്സിഡിയറി കമ്പനീസ് കാണാം, പെട്രോളിയം കമ്പനികൾക്ക് തന്നെ. അല്ലെങ്കിൽ അവിടുത്തെ വേസ്റ്റുകൾ എടുത്തിട്ട് മരുന്നുണ്ടാക്കുന്ന കമ്പനികൾ കാണാം. ഇതൊരു വലിയ റാക്കറ്റാണ്. ഈ അലോപ്പതി മരുന്ന് നിർമ്മാണം എന്ന് പറയുന്നത് വലിയൊരു റാക്കറ്റാണ്. ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ഉള്ള അറിവ് നമ്മളുടെ മോഡേൺ മെഡിസിനിലെ ഡോക്ടർമാർക്കില്ല. അതിന്റെ പുറത്ത് ഒരു മരുന്നിന്റെ പുറത്ത് എഴുതി വച്ചിരിക്കുന്ന കണ്ടന്റുകൾ അവര് അന്ധവിശ്വാസം എന്ന രീതിയിൽ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അതങ്ങ് വിശ്വസിക്കുകയാണ്. ആ കണ്ടന്റാണ് അതിൻ്റെ അകത്തുള്ളത്. അതിൻ്റെ വേരിയേഷൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന രാസവസ്തുക്കൾ ശരീരത്തിനെയും അവയവങ്ങളെയും ഒക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ പറ്റി അവർ പരീക്ഷയ്ക്ക് എഴുതി പഠിച്ച പാഠങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നീട് ഇവര് ഒരു ഫിസിഷ്യനായിട്ട് അല്ലെങ്കിൽ ഡോക്ടറായിട്ട് തുടരുന്നതിനിടയ്ക്ക് തുടർ പഠനങ്ങളൊന്നും ഇവരിതിൻ്റെ അകത്ത് നടത്താറില്ല. പിന്നീട് ഇതിന്റെ റെഗുലേഷൻ അല്ലെങ്കിൽ ഇതിനെ നിരീക്ഷിക്കുകയും ഇതിന് വേണ്ട വിധമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യേണ്ടത് ഫാർമസിസ്റ്റുകളാണ്. ഫാർമസിസ്റ്റുകൾക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിന്റെ കണ്ടന്റിനെ പറ്റിയും അതിന്റെ അഡ്മിനിസ്ട്രേഷൻ, ഡോസ് ഒക്കെ നിശ്ചയിക്കാനുള്ള ശരിക്കുമുള്ള യോഗ്യതയുള്ളവർ ഫാർമസിസ്റ്റുകളാണ്. കാരണം അവർ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത് ഈ മരുന്ന് മനുഷ്യർക്ക് നൽകുമ്പോൾ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റി ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത് ഫാർമസിസ്റ്റുകളാണ്. പക്ഷേ ഇന്ത്യയിലെ ഒരു
ഹൈറാർക്കിയുടെ ഭാഗമായിട്ട് ഈ മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യാനും അത് അഡ്മിനിസ്റ്റർ ചെയ്യുന്നതിനും ഡോസ് നിശ്ചയിക്കുന്നതിനുള്ള ഒരു അധികാരം ഇവിടുത്തെ ഡോക്ടർമാർ പിടിച്ചു വച്ചിരിക്കുകയാണ്. അതായത് ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഡയഗ്നോസിസ് ആൻഡ് ഒപ്പീനിയൻ ആണ്. എന്ന മരുന്ന് കൊടുക്കാം എന്ന് അവർക്ക് ഒപ്പീനിയൻ ചെയ്യാം. പക്ഷെ ആ മരുന്ന് കൊടുക്കണമോ അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു വേരിയേഷൻ ആണോ കൊടുക്കേണ്ടത് എന്നുള്ളത് തീരുമാനിക്കാനുള്ള അവകാശം ഇന്ത്യയിലെ ഫാർമസിസ്റ്റുകൾക്കാണ്. ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെല്ലാം ഫാർമസിസ്റ്റുകളാണ് അക്കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. പക്ഷെ ഇവിടെ ഫാർമസിസ്റ്റ് എന്ന് പറയുന്നത് രണ്ടാം തരം പൗരന്മാരാണ് മെഡിക്കൽ ഇൻഡസ്ട്രിയിൽ. കാരണം ഇവർ വരികയാണെങ്കിൽ ഈ ഡോക്ടർമാർക്ക് കിട്ടുന്ന ഒരുപാട് ഗിഫ്റ്റുകളും ആനുകൂല്യങ്ങളും സിംഗപ്പൂർ യാത്രയൊക്കെ നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഫാർമസിസ്റ്റുകൾക്ക് ആയിരിക്കും പിന്നെ കിട്ടാൻ പോകുന്നത്. മാത്രമല്ല, ഈ മരുന്ന് എഴുതുന്നതിൻ്റെ അകത്തെ ആ ഒരു ഈഗോ, അതിൻ്റെ അകത്തൊരു ഈഗോ ഉണ്ട്. അപ്പൊ ആ ഈഗോ ഹർട്ട് ചെയ്യപ്പെടും. ഇതുകൊണ്ടാണ് മരുന്ന് കമ്പനികൾ ഡോക്ടർമാരെ ചൂഷണം ചെയ്ത് ഇത്തരം മരുന്നുകൾ നമ്മളുടെ മാർക്കറ്റിലേക്ക് ഇറക്കി വിടുകയും കച്ചവടം നടത്തുകയും അതിന്റെ ലാഭത്തിൽ ഒരു പങ്ക് ഡോക്ടർമാർക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഇത് വ്യക്തമായിട്ടും ഇതിൻ്റെ അകത്ത് ഈ കുട്ടികൾ മരിക്കാൻ ഇടയാക്കിയതിൽ വ്യക്തമായ ഉത്തരവാദിത്വം ഗവൺമെന്റുകൾക്കാണ്. കാരണം ഗവൺമെന്റുകൾ ഇതിനൊരു റെഗുലേറ്ററി മെത്തഡോളജി ഇതുവരെ ആവിഷ്കരിച്ചിട്ടില്ല. അത് വേണം. അത് ത്രൂ ഫാർമസിസ്റ്റിൽ കൂടിയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, ഇപ്പോൾ ആയുർവേദത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആയുർവേദത്തിന്റെ കണ്ടന്റ് എന്താണ്, അതിനെപ്പറ്റി ഈ ആയുർവേദ ഡോക്ടർമാർക്ക് ഒരു സാമാന്യ, അല്ലെങ്കിൽ വൈദ്യന്മാർക്ക് സാമാന്യമല്ല നല്ല പരിജ്ഞാനമുണ്ട്. അതിൽ പറയുന്ന മരുന്നുകൾ പലതും നമുക്ക് നേരിട്ടറിയാവുന്നതാണ്. ഇപ്പോൾ എന്താണ് ഈ കഫ് സിറപ്പിൽ കൊടുക്കുന്ന ഒരു കഫ് സിറപ്പ് എന്ന് പറയുന്നത് ആടലോടകമാണ്. ആടലോടകത്തിന്റെ കഫ് സിറപ്പ് മോഡേൺ മെഡിസിന്റെ ഡോക്ടർമാര് അവര് മോഡേൺ മെഡിസിൻ ആണെന്ന് പറഞ്ഞ് എഴുതുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആടലോടകം കുത്തിപ്പിഴിഞ്ഞിട്ട് മറ്റൊരു വസ്തുവുമായിട്ട് ചേർത്ത് കഴിക്കുകയാണെങ്കിൽ, അതായത് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ പറയില്ല, അത് ഒരു ആയുർവേദ വൈദ്യനെ കണ്ട് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞുതരും. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആടലോടകം എന്താണെന്ന് അറിയാം. മറ്റേത് നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സംഗതി കഴിച്ചു കഴിഞ്ഞാൽ ചുമ മാറും എന്നുള്ളത് അനുഭവമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു അനുഭവം ഇവിടുത്തെ മോഡേൺ മെഡിസിനിലെ ഡോക്ടർമാർക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അക്കാഡമിക് ആയിട്ട് ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള സാധനമോ അല്ലെങ്കിൽ റെപ്രസെന്റേറ്റീവ് മെഡിക്കൽ റെപ്പുകൾ കൊടുക്കുന്ന ആദേശമോ അനുസരിച്ചിട്ടാണ് ഇവിടെ മരുന്ന് എഴുതുന്നത്. പിന്നെ ഈ കഫ് സിറപ്പിന്റെ അകത്ത് ഏറ്റവും വലിയ കച്ചവടം നടക്കുക എന്ന് പറയുന്നത് ഈ സംഗതിയാണ്. പല സമയങ്ങളിലും മദ്യം ലഭിക്കാതെ വരുമ്പോൾ പല ആളുകളും മദ്യത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഗവൺമെന്റ് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ കോവിഡ് കാലത്ത് ഇത് വൻപിച്ച തോതിൽ ഇത്തരം കഫ് സിറപ്പുകൾ ഇന്ത്യയിൽ വിറ്റിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇതിൻ്റെ അകത്തൊരു സംശയം തോന്നുന്നത്, ഇതിന്റെ വീര്യം, അതായത് മദ്യത്തെ വീര്യം വർദ്ധിപ്പിക്കാനായിട്ട് ഇവരെന്തെങ്കിലും സംഗതി ചേർത്തിട്ടുണ്ടോ? ഇപ്പം ഈ കള്ളച്ചാരായൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതിന്റെ വീര്യം കൂട്ടാനായിട്ട് തേളിന്റെ വാലൊക്കെ ചതച്ചതിൻ്റെ അകത്തിടും. അത് കൊടും വിഷമാണ്, പക്ഷെ വീര്യം കൂടും. അതുപോലെ എന്തെങ്കിലും കൃത്രിമം ഇവർ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കൃത്രിമം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട ഡോക്ടർമാർക്ക് ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അവർക്ക് അതിനുള്ള ജ്ഞാനമില്ല, അറിവില്ല. പിന്നെ ഇത് പരിശോധിക്കാനുള്ള, അല്ലെങ്കിൽ ഓരോ ബാച്ചുകളും പരിശോധിക്കാനുള്ള അവസ്ഥ അവർക്കില്ല. അത് എടുത്തു കൊടുക്കുന്നത് ഗവൺമെന്റ് ആണ്. അപ്പൊ ഗവൺമെന്റ് സ്വാഭാവികമായിട്ടും എല്ലാ ബാച്ചിൽ നിന്നും ഒരു കുപ്പി അല്ലെങ്കിൽ ഒരു സാമ്പിൾ മെഡിസിൻസ് നിരന്തരമായിട്ട് പരിശോധിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ഈ പറയുന്ന മോഡേൺ മെഡിസിന്റെ ചികിത്സയിൽ കൂടുതൽ പേർക്ക് ഇങ്ങനെയുള്ള ആപത്തുകൾ ഉണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഗവൺമെന്റുകൾക്കാണ്. കേരളത്തിലെ സർക്കാർ ഒട്ടും അമാന്തിക്കാതെ എല്ലാ കഫ് സിറപ്പുകളും, അതായത് കുട്ടികൾക്ക് കൊടുക്കുന്നതെന്ന് മാത്രമല്ല എല്ലാ കഫ് സിറപ്പുകളും വളരെ ശക്തമായിട്ട് പരീക്ഷിച്ചിട്ട്
പരിശോധിച്ചിട്ട് അതിന്റെ കുഴപ്പം എന്താണെന്ന് കുഴപ്പം കണ്ടെത്തിയിട്ട് അതിനെ നിരോധിക്കുകയോ അല്ലെങ്കിൽ ആ ബാച്ചുകൾ പിൻവലിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയോ ആണ് വേണ്ടത്. പക്ഷേ ഇതിന്റെ അകത്ത് കേന്ദ്ര ഗവൺമെന്റ് ആണ് വളരെ ശക്തമായ ഒരു തീരുമാനം എടുക്കേണ്ടത്. മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള അവകാശം ഫാർമസിസ്റ്റുകളിലേക്ക് കൊണ്ടുവരണം. അതാണ് ആദ്യത്തെ കാര്യം. ഫാർമസിസ്റ്റുകൾ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യട്ടെ, അവരതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കട്ടെ. അവർക്ക് ഇതിനെപ്പറ്റിയുള്ള തുടർ പഠനങ്ങളും ഒക്കെ നടത്താനുള്ള അവസരങ്ങൾ കിട്ടട്ടെ. ഡോക്ടർമാർക്ക് സമയം കിട്ടില്ല. ഈ നമ്മളുടെ PH സെന്ററുകളിലാണെങ്കിൽ ഒരു ദിവസം 100-ഉം 120-ഉം OP ആണ് വരുന്നത്. അവർക്ക് അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഇതിനെപ്പറ്റി വന്നിട്ടുള്ള പേപ്പറുകൾ വായിക്കാനോ ഒന്നും സമയം കിട്ടില്ല. അപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവര് പാവങ്ങളാണ്. അവര് ജീവിക്കാൻ വേണ്ടിയിട്ട് മെഡിക്കൽ റെപ്രസെന്റേറ്റീവുമാർ മരുന്ന് എഴുതി കൊടുക്കുന്ന കക്ഷികളാണ്. അവരെ വിട്ടേക്കുക. പക്ഷേ ഈ പണി, അതായത് മരുന്നിന്റെ ക്വാളിറ്റിയും അതിന്റെ മൂല്യവും മെച്ചവും ഒക്കെ നിർണയിക്കാൻ ബാധ്യസ്ഥരായ ഫാർമസിസ്റ്റുകളുണ്ട്. അതായത് ഈ അവരെ കൈകെട്ടി നിർത്തിയേക്കുകയാണ്. അവരുടെ കയ്യിൽ ബലം കെട്ടി നിർത്തിയേക്കുകയാണ്. അവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഒന്നാമത്തെ സിസ്റ്റം. അപ്പം ആരോഗ്യവകുപ്പ് മന്ത്രാലയം ആദ്യം ചെയ്യേണ്ടത് ഡോക്ടർമാരിൽ നിന്നും ഇത് ഫാർമസിസ്റ്റുകളിലേക്ക് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാനും അഡ്മിനിസ്റ്റർ ചെയ്യാനുമായിട്ടുള്ള ആ ചുമതല മാറ്റിക്കൊടുക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മരുന്ന് നിർമ്മാണം കൃത്യമായിട്ടും ആരോഗ്യവകുപ്പിന്റെ കീഴിലേക്ക് കൊണ്ടുവരണം. ആരോഗ്യവകുപ്പിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ട് അതിന്റെ ഓരോ സെക്ടറുകളിലും ആരോഗ്യവകുപ്പിലെ ശാസ്ത്രജ്ഞന്മാരുടെ നിരീക്ഷണത്തിൽ വേണം മരുന്ന് നിർമ്മിക്കേണ്ടതെന്ന് പറയണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം അപകടങ്ങൾ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. എന്തായാലും ഈ രീതിയിൽ പരിശോധനകൾ കർശനമാക്കുക എന്നതാണ്. ഏതെങ്കിലും രീതിയിൽ മരുന്ന് കമ്പനികളോ അല്ലെങ്കിൽ അശോക് സാർ സൂചിപ്പിച്ചതുപോലെ ഒരു പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഫാർമസിസ്റ്റിന്റെ കയ്യിലായിരിക്കും. എന്തൊക്കെ ഘടകങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ രാസവസ്തുക്കളാണ് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വിഷാംശമുള്ള ഘടകങ്ങളോ മറ്റോ മരുന്നിൽ അടങ്ങിയിട്ടുണ്ടോ, ഏതാണെന്ന് കൃത്യമായി അറിയാൻ സാധിക്കുന്നത് ഫാർമസിസ്റ്റുകൾക്കാണ്. സ്വയം എന്ത് ലാഭമുണ്ടാകും ഇത്തരത്തിൽ എന്ന് പ്രതീക്ഷിക്കാതെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന മരുന്നുകളിലെങ്കിലും നീതിപൂർവമായ ഒരു ജോലിയായി അതിനെ കാണുക എന്നത് കൂടിയാണ്. എന്തായാലും രാജ്യത്ത് കോൾഡ്രിഫ് എന്ന് പറയുന്ന ബ്രാൻഡിനെതിരെ അല്ലെങ്കിൽ ആ മരുന്നിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. വളരെ ശക്തമായ പരിശോധനകളും നടക്കുന്നുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ നിരോധിക്കാനുള്ള നീക്കവും നടക്കുന്നു. തമിഴ്നാട്ടിൽ നിലവിൽ മരുന്ന് നിരോധിച്ചു കഴിഞ്ഞു. വ്യക്തമാണ്. താങ്ക് യു അശോക് സർ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.